മുതിർന്ന കോൺഗ്രസ് നേതാവ് ആര്യാടൻ മുഹമ്മദിനെ പ്രതിപക്ഷ നേതാവ് വി ഡി സതീശൻ സന്ദർശിച്ചു. നിലമ്പൂരിലെ വീട്ടിലെത്തിയാണ് വി ഡി സതീശൻ ആര്യാടനെ സന്ദർശിച്ചത്. നിയമസഭയിൽ തന്റെ ഗുരുവാണ് ആര്യാടനെന്ന് അദ്ദേഹം പറഞ്ഞു. മലപ്പുറത്ത് ഡി സി സിയിലും മുസ്ലിം ലീഗ് സംസ്ഥാന അധ്യക്ഷൻ പാണക്കാട് തങ്ങളുടെ വീട്ടിലും സന്ദർശനം നടത്തിയ ശേഷമാണ് വി ഡി സതീശൻ നിലമ്പൂരിലെത്തിയത്. വി ഡി സതീശൻ പ്രതിപക്ഷ നേതാവായ ശേഷം ആദ്യമായാണ് ആര്യാടൻ മുഹമ്മദിനെ നേരിൽ കാണുന്നത്. തന്റെ യഥാർത്ഥ രാഷ്ട്രീയ ഗുരുവാണ് ആര്യാടൻ മുഹമ്മദ്. നല്ല നിയമസഭാ സാമാജികനാകാനുള്ള മാർഗദർശിയാണ്. സാധാരണ സീനിയർ അംഗങ്ങൾ പുതുമുഖക്കാരെ പരിഗണിക്കില്ല. എന്നാൽ താൻ ആദ്യമായി നിയമസഭയിലെത്തിയപ്പോൾ ഭരണഘടനയും സാമ്പത്തിക ശാസ്ത്രവും കൂടുതൽ മനസ്സിലാക്കാൻ നിർബന്ധിപ്പിച്ചത് ആര്യാടനാണെന്നും വി ഡി സതീശൻ പറഞ്ഞു. നിലമ്പൂരിൽ വന്നത് ഞാൻ ഇപ്പോൾ ഒന്ന് ആര്യാട സാറിനെ കാരണം അദ്ദേഹത്തിൻ്റെ നിയമസഭയിൽ എൻ്റെ രാഷ്ട്രീയ ഗുരുനാഥനാണ്. ഞാൻ 2001 ആദ്യം അംഗമായി ചെല്ലുമ്പോൾ സാധാരണ നമ്മളെ സീനിയർ അംഗങ്ങളൊന്നും നമ്മളെ കാര്യമായിട്ട് പരിഗണിക്കില്ല. അദ്ദേഹം എൻ്റെ അടുത്ത് എനിക്ക് എല്ലാ കാര്യങ്ങളും പറഞ്ഞതെന്ന് അദ്ദേഹമാണ്. ഈ സാമ്പത്തികമായ കാര്യങ്ങളെക്കുറിച്ച് എനിക്കൊരു അറിവുണ്ടായിരുന്നു. എനിക്ക് ടാക്സും ഒട്ടും അറിയില്ലായിരുന്നു. നിയമസഭയിൽ നടന്നിരുന്നത് ഒന്ന് ഭരണഘടനാപരമായ ബിസിനസ്സും രണ്ട് ധനകാര്യ ബിസിനസ്സുമാണ്. ഇത് രണ്ടും പഠിച്ചാൽ മാത്രമേ നമുക്ക് നിയമസഭാംഗമായി പ്രവർത്തിക്കാൻ പറ്റൂ. ഭരണഘടനാപരമായ കാര്യങ്ങൾ കുറച്ചൊക്കെ ഞാൻ ഹൈക്കോടതിയിലൊക്കെ പ്രാക്ടീസ് കൊണ്ട് കുറച്ച് കാര്യങ്ങളൊക്കെ എനിക്ക് അറിയാമായിരുന്നു. ഈ ധനകാര്യ സംബന്ധിയായിട്ടുള്ള വിഷയങ്ങളൊന്നും അറിയില്ലായിരുന്നു. അതിൻ്റെ എല്ലാ വഴികളും എന്നെ പഠിപ്പിച്ചു തന്നതും എന്നെ അതിലേക്ക് ആകർഷിച്ചതും അത് പഠിക്കണമെന്ന് എന്നെ നിർബന്ധിച്ചതൊക്കെ ആര്യാടൻ സാറാണ്. ബജറ്റ് എങ്ങനെയാണ് കൈകാര്യം ചെയ്യേണ്ടത്, ധനകാര്യ സംബന്ധിയായ വിഷയങ്ങൾ എങ്ങനെയാണ് കൈകാര്യം ചെയ്യേണ്ടത്, അതുകൊണ്ട് അക്ഷരാർത്ഥത്തിൽ എൻ്റെ ഗുരുനാഥനാണ് അദ്ദേഹം നിയമസഭയിൽ. കെ പി സി സി ജനറൽ സെക്രട്ടറിമാരായ വി എസ് ജോയ്, വി എ കരീം, സംസ്കാര സാഹിതി ചെയർമാൻ ആര്യാടൻ ഷൗക്കത്ത് തുടങ്ങിയവർ പ്രതിപക്ഷ നേതാവിനെ സ്വീകരിച്ചു. അന്തരിച്ച ഡി സി സി പ്രസിഡന്റ് വി വി പ്രകാശിന്റെ വീട്ടിലും വി ഡി സതീശൻ സന്ദർശിച്ചു. ന്യൂസ് ബ്യൂറോ, നിലമ്പൂർ.